ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ഇട്ട് എന്തൊക്കെയാണ് പുതിയൊരു വീഡിയോ എന്ന് പറയാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഈ വീഡിയോ മുന്നേ ഷൂട്ട് ചെയ്ത് വെച്ചതാണ് കേട്ടോ. കുറച്ച് സാങ്കേതിക തകരാറുകൾ കാരണം ആ വീഡിയോ നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ ഇപ്പോൾ ആ വീഡിയോ അപ്ലോഡ് ചെയ്തിരിക്കുകയാണ്. ഒരു അടിപൊളി ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ എന്താണെന്നുള്ളതൊക്കെ നിങ്ങൾ വീഡിയോയിലൂടെ കാണുക. അപ്പോൾ ഫുള്ളായിട്ട് എല്ലാവരും കാണുക. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്താണ് ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വഴി എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ നേരെ വീഡിയോ ഒന്ന് പോയി കണ്ടിട്ട് വാ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ മിനി റെഫ്രിജറേറ്ററിന് ആവശ്യമായിട്ടുള്ള സംഭവങ്ങളായിരിക്കും നമുക്കൊന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് മിനി റെഫ്രിജറേറ്ററിന് ആവശ്യമായിട്ടുള്ള സംഭവങ്ങൾ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് വേണ്ട എന്താ വെച്ചാൽ നമ്മുടെ മൾട്ടിവുഡാണ്. അപ്പോൾ ഇത് ഓൺലൈനിൽ നമുക്ക് വാങ്ങാൻ കിട്ടും കേട്ടോ. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് CPU ഫാനാണ്. അപ്പോൾ നമ്മളിവിടെ 4 എടുത്തിട്ടുണ്ട്. അതേമാതിരി ഇത് ഹീറ്റ് സിങ്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. അതേമാതിരി പെൽറ്റിയർ മൊഡ്യൂള്, പിന്നെ അഡാപ്റ്റർ, അതേമാതിരി ഒരു കണക്ടറും, പിന്നെ നമ്മുടെ ഹീറ്റ് സിങ്ക് കോമ്പൗണ്ടും. അപ്പോൾ ഇത്രയാണ് ഫ്രണ്ട്സ് നമുക്ക് മിനി റെഫ്രിജറേറ്ററിന് ആവശ്യമായിട്ടുള്ള സംഭവങ്ങൾ. നമുക്കിത് ഇനി ഇത് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നമുക്ക് കാണിച്ചു ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത് എന്താ വെച്ചാൽ നമ്മളിതാ ഹീറ്റ് സിങ്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഹീറ്റ് സിങ്ക് എന്ന് പറയുന്നത് നമ്മൾ ഫസ്റ്റ് നമ്മൾ ഒരു പെയർ വെച്ചിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് സക്സസ് ആയില്ല. അത് നമ്മുടെ പെൽറ്റിയർ മൊഡ്യൂൾ തണുപ്പാവുണ്ടായിരുന്നു. പക്ഷേ ഉള്ളിൽ വെച്ച ഡ്രിങ്ക് തീരെ ഇതായില്ല. ഫാനും സംഭവങ്ങളൊക്കെ വർക്കിംഗ് ആയിരുന്നു. പക്ഷേ എന്താണെന്നറിയില്ല, സംഭവം തണുത്ത് കിട്ടിയില്ല നമുക്ക്. നമ്മൾ കുറച്ച് വലുതായിട്ടാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ 4 പെയർ ഹീറ്റ് സിങ്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതെല്ലാം കൂടിയിട്ട് ജോയിൻറ്റ് ചെയ്ത് വെച്ചിട്ടാണ് നമ്മുടെ ഫെവിക്വിക്ക് വെച്ചിട്ട് നമ്മൾ ജോയിൻറ്റ് ചെയ്തെടുക്കണം. പിന്നെ നമ്മളിതാ 4 വലിയ CPU ഫാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 4 എടുത്ത് വെച്ചിട്ടുണ്ട്. 4 ഇവിടെ ഉണ്ട് കണ്ടോ. നമ്മൾ 4 CPU ഫാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ നമ്മുടെ 2 പെൽറ്റിയർ മൊഡ്യൂൾ. അപ്പോൾ പെൽറ്റിയർ മൊഡ്യൂൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മെയിൻ സംഭവം നമ്മുടെ റെഫ്രിജറേറ്ററിൻ്റെ. അപ്പോൾ നമ്മുടെ ഈ എഴുത്തുള്ള ഭാഗത്ത് ചൂടും എഴുത്തില്ലാത്ത ഭാഗത്ത് എഴുത്ത് ഉള്ള ഭാഗത്ത് തണുപ്പും എഴുത്തില്ലാത്ത ഭാഗത്ത് ചൂടും വരുന്നുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മളിത് 2 എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് നമ്മുടെ ഹീറ്റ് സിങ്ക് കോമ്പൗണ്ടാണ് വേണ്ടത്. നമ്മുടെ തെർമൽ പേസ്റ്റ് എന്നൊക്കെ പറയും നമ്മുടെ മൊബൈലിൽ. അതൊക്കെ നിങ്ങൾക്ക് അറിയണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇത് നമ്മുടെ ഇവിടെ ഇങ്ങനെ തേച്ച് കൊടുത്തിട്ട് ഇവിടെ നമുക്ക് ഫിക്സ് ചെയ്ത് വെക്കാനുള്ളതാണ്. കാരണം എന്താ വെച്ചെങ്കിൽ നമ്മുടെ ഈ എഴുത്തുള്ള ഭാഗത്ത് തന്നെ ഈ തണുപ്പ് ഇത് ഇപ്പുറത്തേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ഇത് ആവശ്യമുള്ളത്. അപ്പോൾ നമുക്കിത് ഫസ്റ്റ് ഇനി ഇവിടെ കുറച്ച് അപ്ലൈ ചെയ്തിട്ട് ഫ്രണ്ട്സ് നമുക്കിത് കുറച്ച് ചെറുതായിട്ട് അതിൻ്റെ മുകളിൽ അപ്ലൈ ചെയ്യാം. എന്നിട്ട് നമ്മളിങ്ങനെ തേച്ച് കൊടുക്കുക അതേമാതിരി ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ പെൽറ്റിയർ മൊഡ്യൂളിൽ നമ്മൾ തെർമൽ പേസ്റ്റ് ഒക്കെ തേച്ച് വെച്ചിട്ടുണ്ടോ. അപ്പോൾ അധികമൊന്നും തേക്കണ്ട. അപ്പം ഇനി നമുക്ക് നമ്മുടെ ഹീറ്റ് സിങ്കിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അത് ഇങ്ങോട്ട് തിരിച്ചിട്ട് കറക്റ്റ് ഇതിൻ്റെ ഈ സെൻട്രലായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. അതേമാതിരി വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അടുത്ത പരിപാടി ഒന്ന് നോക്കാം. അതേമാതിരി ഇപ്പുറത്ത് ഒരെണ്ണം കൂടി വെച്ചിട്ട് ഞാൻ നിങ്ങളെ കാണിക്കാം. എന്നിട്ട് അടുത്ത എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ തെർമൽ പേസ്റ്റ് ഇതാ അടിഭാഗത്ത് തേച്ചിട്ട് ഇവിടെ ഫിക്സ് ചെയ്ത് വെച്ചു. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് കുറച്ച് തേച്ച് കൊടുക്കാം കേട്ടോ. അതേമാതിരി കുറച്ചായി എടുത്തിട്ട് ഫ്രണ്ട്സ് ഇത് നമ്മൾ 2 സൈഡും തേച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് തേക്കണ്ട. അപ്പം ഇനി നമുക്ക് അടുത്ത പരിപാടി എന്താ നോക്കാം ഫ്രണ്ട്സ്. അപ്പോൾ ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്താ വെച്ചാൽ നമ്മുടെ ഹീറ്റ് സിങ്ക് നമുക്ക് നമ്മുടെ പെൽറ്റിയർ മൊഡ്യൂളിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കണം. അതാണ് നമ്മുടെ ഹീറ്റ് സിങ്ക്. നമ്മൾ പെയറൊക്കെ ജോയിൻറ്റ് ചെയ്യുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് ഇവിടെ നമ്മുടെ ഫ്ലക്സ് ക്യൂക്ക് വെച്ചിട്ട് ഒട്ടിച്ചു കൊടുത്താണ്. നിങ്ങൾക്ക് ഇവിടെ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. അപ്പോൾ നമ്മുടെ പെൽറ്റിയർ മൊഡ്യൂളിൻ്റെ മുകളിൽ നമുക്ക് വെച്ച് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഒന്ന് ഓർത്തിരിക്കണം ഫ്രണ്ട്സ്, എന്താ ചെയ്യുക, നമ്മുടെ ഏത് ഭാഗത്താണ് തണുപ്പ് വരുന്നത്, ഏത് ഭാഗത്താണ് ചൂട് വരുന്നതെന്ന്, നമ്മുടെ ഹീറ്റ് സിങ്കിൻ്റെ ഏത് ഭാഗത്താണ് തണുപ്പ്, ഏത് ഭാഗത്താണ് ചൂട് എന്നുള്ളത് നമ്മൾ നന്നായിട്ട് ഓർമ്മിച്ചിരിക്കണം. അപ്പോൾ നമ്മളിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നതിൻ്റെ ഇവിടെ ആയിട്ടാണ് തണുപ്പ് വരുന്നത്. അപ്പോൾ നമുക്ക് ആ ഭാഗത്തായിട്ട് വെച്ച് കൊടുക്കാം. ഇത് മധുരം വെച്ചിട്ട് പ്രസ് ചെയ്യേ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മളുടെ ഹീറ്റ് സിങ്ക് നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കറക്റ്റ് ലെവലാണെന്നൊക്കെ നോക്കിയിട്ട് കറക്റ്റാക്കിയിട്ട് ഇതൊന്ന് പ്രസ് ചെയ്ത് ഇനി അതിന് ശേഷം നമുക്ക് ഇതൊക്കെ ഒന്ന് മാറ്റി കേട്ടോ. അതിന് ശേഷം നമുക്ക് ടാഗ് നമുക്ക് വെച്ചിട്ട് കെട്ടി കൊടുക്കാം കേട്ടോ. ഒന്ന് ടൈറ്റ് ചെയ്യാം. നമുക്ക് നമ്മുടെ ടാഗൊക്കെ ഒന്ന് വെച്ചിട്ട് നമ്മൾ സെൻട്രലായിട്ട് ഇങ്ങനെ വെച്ചിട്ട്
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ടാഗ് ചെയ്തെടുത്തിട്ടുണ്ട്. ടാഗ് നന്നായിട്ട് ടൈറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ടാഗ് വെച്ചിട്ട് ടൈറ്റ് ചെയ്തെടുത്താൽ എന്താ വെച്ചെങ്കിൽ നമ്മുടെ സ്ക്രൂ ടൈറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇതിലുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ടാഗ് വെച്ചിട്ട് ടൈറ്റ് ചെയ്യാണ് ചെയ്തത്. ഇപ്പോൾ നിങ്ങളുടെയിലൊക്കെ നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ ഓപ്ഷൻ ഉള്ളത് നോക്കി വാങ്ങുക. അപ്പോൾ നമ്മുടെ അടുത്ത പരിപാടി നിന്ന് നോക്കാം. അപ്പോഴാണ് നിങ്ങൾ ടൈറ്റൻ ടാഗ് വാങ്ങുമ്പോൾ വലുത് നോക്കി വാങ്ങാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ ഹീറ്റ് സിങ്ക് ചൂടാകുമ്പോൾ ഇത് ചിലപ്പോൾ ഉരുകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ വലുത് നോക്കിയിട്ട് തന്നെ വാങ്ങിക്കുക. പിന്നെ പറയാനുള്ളത് എന്താ വെച്ചാൽ നമ്മുടെ വയറെല്ലാതും ഒരേ സൈഡിലേക്ക് വരാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. അതാണ് നമുക്കത് സപ്ലൈ കൊടുക്കുമ്പോൾ ഒക്കെ കറക്റ്റായിട്ട് ഇതാവുള്ളൂ. ഇനി നമുക്ക് അടുത്ത പരിപാടി ഒന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് നമ്മുടെ CPU ഫാൻ എടുക്കുക. എന്നിട്ടത് സെറ്റ് ചെയ്യേണ്ട പരിപാടിയാണ് നമ്മുടെ അടുത്തത്. ഇതേമാതിരി വയറൊക്കെ ഒരേ ഭാഗത്തേക്ക് വരണ മാതിരി ഇതേമാതിരി ആക്കിയിട്ട് നമുക്ക് ഫെവിക്വിക്ക് വെച്ചിട്ട് ഇതൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ സെറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാം. ആ ഫ്രണ്ട്സ്, നമുക്ക് ഇതേമാതിരി ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതേമാതിരി നമുക്ക് നമ്മുടെ റെഡ് വയറും എല്ലാം അതുകൂടി ഒന്ന് കൂട്ടിപ്പിടിച്ചിട്ട് ഒരു ഇത്ര ലെവലിൽ വെച്ചിട്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഫ്രണ്ട്സ്, ഇതപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ കാണാൻ വന്നിട്ട് തന്നെ ഇതേമാതിരി കട്ട് ചെയ്തെടുക്കുക. നമുക്ക് പീസൊക്കെ കൊണ്ട് മാറ്റി വയ്ക്കാം. ഇത് ഒന്നിച്ച് നമുക്ക് സപ്ലൈ കൊടുക്കണം. അപ്പോൾ നമ്മൾ ബ്ലാക്ക് വയർ ഒന്നിച്ച് വയ്ക്കുക. ബ്ലാക്ക് വയർ ഇതേമാതിരി ഒന്നിച്ച് വയ്ക്കുക. എന്നിട്ട് നമ്മൾ റെഡ് വയർ സെപ്പറേറ്റ് ആക്കി വയ്ക്കുക. ഇനി ഇതിൽ നമുക്ക് നമ്മുടെ കണക്ടർ കണക്ട് ചെയ്യണം. അതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിതാ എല്ലാതിൻ്റെയും വയറും സംഭവങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് എല്ലാ വയറും കൂട്ടി പിരിച്ചിട്ട് നമ്മൾ ഹീറ്റ് സ്പ്രിങ് ട്യൂബ് വെച്ചിട്ട് അതൊന്ന് ടൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് എന്തിനാണ് ഉപയോഗിക്കുന്നത് വെച്ചെങ്കിൽ ഇതാണ് നമ്മുടെ സംഭവം. ഇതിന് വലുതാണ് അദ്ദേഹം നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി കട്ട് ചെയ്തതാണ്. അപ്പോൾ ഇത് നമ്മൾ ഇതിലിങ്ങനെ കാണിക്കുമ്പോൾ ഹീറ്റ് ഇതാവുമ്പോൾ പെട്ടെന്ന് ചുരുങ്ങും. അത് കാണിച്ചു തരാം. അതേമാതിരി ഞാൻ ഇതിൽ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതേമാതിരി ചെറുതായിട്ട് ചൂടാട്ടുമ്പോൾ അതിങ്ങനെ ചുരുങ്ങിയിട്ട് നമ്മുടെ വയറൊക്കെ നന്നായിട്ട് അതിൽ ടൈറ്റായിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ എല്ലാതും കൂടിയിട്ട് നമ്മൾ ഇങ്ങനെയാണ് സപ്ലൈ കൊടുക്കുന്നത്. അപ്പോൾ എല്ലാതും കൂടി ടൈറ്റായിട്ട് ഒരുമിച്ച് നിൽക്കും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ നമ്മുടെ ഹീറ്റ് സ്പ്രിങ് ട്യൂബ് വെച്ചെടുക്കണത്. അപ്പോൾ അതെല്ലാതും കറക്റ്റായിട്ടുണ്ട്. അതേമാതിരി ചെയ്തെടുക്കണം കേട്ടോ നമ്മൾ. ഫ്രണ്ട്സ്, ഇതാ അപ്പോൾ നമ്മുടെ മിനി റെഫ്രിജറേറ്ററിൻ്റെ ഫാൻ സംഭവങ്ങളൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മളൊരു മൾട്ടിവുഡിൻ്റെ പീസ് എടുത്തിട്ട് അതിൽ ഇവിടെ അങ്ങനെ ആയിട്ട് കുറച്ചൊരു ഗ്യാപ്പ് വിട്ടിട്ട് ഇത് നമുക്കൊന്ന് വരച്ചു കൊടുക്കണം. അപ്പോൾ ഇനി ഇവിടെ ഒരു കട്ടിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്കിവിടെ ഒന്ന് കറക്റ്റായിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ കട്ട് ചെയ്യാളാണ്. എന്നിട്ട് ഞാൻ നിങ്ങളെ ഇത് കഴിഞ്ഞിട്ട് ഇത് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. ഫ്രണ്ട്സ്, ഇത് നമ്മൾ ഇതേമാതിരി ഇങ്ങനെ വരച്ചെടുക്കുക. അപ്പോൾ നമ്മൾ എന്തിനാണ് ഹോൾ ഇടണമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തണുത്ത കാറ്റ് ഉള്ളിലേക്ക് കൊണ്ടുപോകാൻ ഉള്ളിലേക്ക് ഇതാക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഹോൾ ഇടുന്നത്. അപ്പോൾ ഞാനിത് കട്ട് ചെയ്തിട്ട് നിങ്ങളെ കാണിക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ സംഭവം കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ അടുത്ത പരിപാടി നമുക്കിത് മെല്ലെ എടുക്കാം. ഫ്രണ്ട്സ്, ഇത് നമ്മൾ അടിപൊളിയായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അത്യാവശ്യം ഫിറ്റാവുമെന്ന് വിചാരിക്കും. നല്ല ഫിറ്റായിട്ടിരിക്കണം. നമ്മൾ ഫുള്ളായിട്ട് അങ്ങോട്ട് ഇറക്കിയും പാടില്ല. കറക്റ്റ് ഒരു ലെവലിന് നമ്മുടെ ഫാനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അത് എങ്ങനെ സെറ്റ് ചെയ്യേണ്ടത് നമുക്ക് നോക്കാം. നമ്മൾ അതേമാതിരി വെച്ച് കൊടുക്കുന്നതിൻ്റെ ചൂടും തണുത്ത ഭാഗം ഇങ്ങോട്ട് വരുന്നതെന്നൊക്കെ നമ്മൾ കറക്റ്റായിട്ടൊന്ന് നോക്കുക. ഇതേമാതിരി അങ്ങനെ സെറ്റ് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഇറക്കി കൊടുക്കണം. അത് നമുക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഫ്രണ്ട്സ്, അപ്പം ഞാൻ അടുത്ത പരിപാടി എന്താ വെച്ചാൽ നമ്മുടെ ഫാനിൻ്റെ സൈഡ് ഈ 4 മൂലയായിട്ട് ഇങ്ങനെ നമുക്ക് ചെറുതായിട്ട് ഗ്ലൂ ചെയ്ത് കൊടുക്കുക. നമ്മൾ കുറച്ച് ഗ്ലൂ ചെയ്ത് കൊടുക്കുക. ഇതെന്തിനാ വെച്ചെങ്കിൽ നമുക്ക് നമ്മുടെ ഫാനിൻ്റെ ലീഫിലേക്ക് ആവരുത് കേട്ടോ. ലീഫിലേക്ക് ആയിക്കാൻ നമ്മുടെ ഫാന് തീരെ കറങ്ങില്ല. ഇത് 4 സൈഡും ഇതേമാതിരി ഗ്ലൂ ചെയ്ത് കൊടുക്കുക. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഫാനൊക്കെ നന്നായിട്ട് ഒട്ടി വന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ ഇതിൽ. അപ്പം ഇനി നമുക്ക് ഇതിൻ്റെ ബേസ് ഉണ്ടാക്കാനാണ് അടുത്ത പരിപാടി. അപ്പോൾ നമ്മൾ ഒരു ഷീറ്റ് നമ്മുടെ മൾട്ടിവുഡിലേക്ക് ഇങ്ങനെ
വെച്ചിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ എവിടെയൊക്കെ നമുക്ക് ഗ്ലൂ ഒട്ടിച്ചെടുക്കണം. ഇവിടെയിട്ട് ഗ്ലൂ വെച്ച് ഒട്ടിച്ചെടുക്കണം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ ഫാനൊക്കെ നന്നായിട്ട് ഒട്ടി വന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ ഇതിൽ. അപ്പം ഇനി നമുക്ക് ഇതിൻ്റെ ബേസ് ഉണ്ടാക്കാനാണ് അടുത്ത പരിപാടി. അപ്പോൾ നമ്മൾ ഒരു ഷീറ്റ് നമ്മുടെ മൾട്ടിവുഡിലേക്ക് ഇങ്ങനെ വെച്ചിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ എവിടെയൊക്കെ നമുക്ക് ഗ്ലൂ ഒട്ടിച്ചെടുക്കണം. ഇവിടെയിട്ട് ഗ്ലൂ വെച്ച് ഒട്ടിച്ചെടുക്കണം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ നമ്മുടെ ഈ ഫാനിൻ്റെ അതേമാതിരി ഇതും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ വേറൊരു മൾട്ടിവുഡിൻ്റെ പീസ് എടുത്ത് ഇതേമാതിരി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് എന്തിനാ വെച്ചെങ്കിൽ നമ്മുടെ ഫാനിൽ ഓപ്പോസിറ്റ് വേറൊരു പീസ് ഇതേമാതിരി ഇങ്ങനെ സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറ്റി വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ സൈഡ് നന്നായിട്ട് ഗ്ലൂ ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് ഒട്ടിയിരിക്കണം. അപ്പോൾ ഇതേമാതിരി സൈഡൊക്കെ പീസും കൂടി നമ്മൾ അടിപൊളിയായിട്ട് ഒട്ടിച്ചിട്ടുണ്ടോ. ഇത് പൊട്ടിയിട്ടുണ്ട്. പിന്നെ ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയി. എന്താ വെച്ചാൽ നമ്മൾ വേറൊരു വയർ ഇതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. മുന്നിൽ ചെയ്യേണ്ടതായിരുന്നു. നമ്മൾ മോളിക്കായിട്ടാണ് ഇതിലേക്ക് കണക്ഷൻ കൊടുക്കുന്നത്. ഇവിടെ ഇട്ട് കട്ട് ചെയ്തിട്ട് വെക്കണം. അപ്പോൾ ഇതെല്ലാം 12 വാൾട്ട് ആയതുകൊണ്ട് നമുക്ക് 24 വാൾട്ടിൻ്റെ അഡാപ്റ്ററാണ് ഇതിലേക്ക് കണക്ട് ചെയ്യേണ്ടത്. അപ്പം 3 ആംപിയറും ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് ഇനി ചെയ്യാനുള്ളത് എന്താ വെച്ചാൽ നമ്മുടെ ഫാനിലേക്ക് നമുക്ക് സപ്ലൈ കൊടുത്ത് നോക്കിയാൽ അപ്പോൾ നമ്മുടെ ഫാന് കറങ്ങുന്നുണ്ടോ നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ നമുക്ക് സംഭവം സപ്ലൈ കൊടുക്കുമ്പോൾ നമ്മൾ നമ്മുടെ ചാർജർ പ്ലഗ് ചെയ്യാം, സ്വിച്ച് ഓൺ ചെയ്യാം ഫ്രണ്ട്സ്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഇവിടെ കാണാൻ സാധിക്കും നമ്മുടെ 2 ഫാനുകളും കറങ്ങുന്നുണ്ട് കേട്ടോ. ഇതാണ്ടോ കാണുമ്പോൾ തന്നെ സാധിക്കും. ഇതാണ് നല്ല കൂളിംഗ് ആയിട്ടുള്ള കാറ്റുകൾ വരുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ കുറച്ച് വരുന്നുള്ളൂ. ഇനി നമ്മുടെ പെൽറ്റിയർ മുടികളൊക്കെ തണുത്ത് വരാൻ കുറച്ച് സമയം പിടിക്കും. കുറച്ചല്ല, കുറച്ച് 2-3 മിനിറ്റ് പിടിക്കും. അതൊക്കെ തണുത്ത് വരുമ്പോഴത്തേനും പരമാവധി അത്യാവശ്യം തണുത്ത എയർ ഇതിൽ കൂടെ. അപ്പോൾ നമ്മുടെ റെഫ്രിജറേറ്ററുടെ വർക്കൊക്കെ കംപ്ലീറ്റ് ആക്കിയിട്ട് നമ്മളിത് ബോഡി സെറ്റ് ചെയ്യുന്നതൊക്കെ വളരെ സിമ്പിളാണ്. നമ്മൾ സൈഡിലൊക്കെ ജസ്റ്റ് ഒന്ന് നമ്മുടെ ഫ്ലക്സ് ക്യൂക്ക് തേച്ചിട്ട് അതൊന്ന് ഒട്ടിച്ചെടുത്താൽ മതി. അത്രേ ഉള്ളൂ. നിസ്സാരമായിട്ടൊന്നും എല്ലാവർക്കും ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതെല്ലാവരും ഇതേമാതിരിക്ക് ഒന്ന് ട്രൈ ചെയ്യുക. ഇതാണ്ടോ അതിന് നമ്മൾ ഡോറിലൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ ഒരു പിടിമാതിരി സംഭവമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഫാന് സംഭവങ്ങളൊക്കെ അവിടെ അടിപൊളിയായിട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മളിത് ഇതിൽ കുപ്പി സംഭവങ്ങളൊക്കെ വെച്ചിട്ട് ജ്യൂസൊക്കെ വെച്ചിട്ട് നമുക്കിത് വർക്കിങ് സംഭവങ്ങളൊക്കെ നിങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് എന്താ നോക്കാം. അപ്പോൾ നമ്മളിതാ നമ്മുടെ റെഫ്രിജറേറ്റർ ഇത് ഓൺ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇതൊക്കെ കറങ്ങുന്നുണ്ട്. നിങ്ങൾക്ക് ഇപ്പോൾ കാണുമ്പോൾ തന്നെ അറിയേണ്ടത്. പിന്നെ അതവിടെ ലൈറ്റൊക്കെ കത്തുണ്ട് കേട്ടോ. അപ്പം നമ്മളിതാ കുറച്ച് ജ്യൂസ് സംഭവങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത് ഓരോന്നോരോന്നായിട്ട് ഇതിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതിലായിട്ട് ഇതാണ്ടോ അടുത്തേക്ക് വയ്ക്കുമ്പോൾ ചെറുതായിട്ട് കാറ്റൊക്കെ വരുന്നുണ്ട്. ഇതാ വെച്ച് കൊടുക്കുക. നമ്മൾ സാധാ ഫ്രിഡ്ജിൻ്റെ മാതിരിയല്ല, കുറച്ച് സമയം എടുക്കും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത്ര അങ്ങോട്ട് തണുപ്പ് വരില്ല. നമുക്ക് തണുപ്പാവണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നമുക്കൊരു 5-6 മണിക്കൂർ വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമുക്കിത് അടച്ച് വെച്ചിട്ട് നമുക്കിത് കുറച്ച് നേരം കഴിഞ്ഞിട്ട് അന്ന് നോക്കി നോക്കാം ഇത് തണുത്തുണ്ടോ ഇല്ലേ എന്നുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ അകത്ത് നമ്മുടെ ജ്യൂസൊക്കെ വെച്ചിട്ട് ഒരു 3 മണിക്കൂറൊക്കെ ആയിട്ടുണ്ട്. 3-ലും കൂടുതലായിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന് തുറന്ന് നോക്കാം. അപ്പോൾ അതാണ്ടോ നമ്മുടെ സാധാ ഫ്രിഡ്ജിൻ്റെ മാതിരി ഒന്നല്ല. അതാണ്ടോ അത്യാവശ്യത്തിന് തണുത്തുണ്ട് കണ്ടോ. നമ്മുടെ അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ തന്നെ ഉണ്ടാവണ ആ ഒരു ഇത് വരുന്നുണ്ട്, ഒരു വേപ്പർ വരുന്നുണ്ട്. അതിൻ്റെ പുറത്തേക്കായിട്ട് വരുന്നുണ്ട് കണ്ടോ. അത്രയ്ക്ക് അങ്ങോട്ട് തണുത്തിട്ടില്ലെങ്കിലും സംഭവം അത്യാവശ്യം നല്ല കൂളിങ്ങിലാണ് ഉള്ളത്. നമുക്ക് കുടിക്കാൻ പറ്റിയ ഒരു ചെറിയൊരു കൂളിലാണുള്ളത്. ഇത് കുറച്ച് സമയം കൂടി വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം കൂളായി കിട്ടും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇത് ഉണ്ടാക്കണം എന്നുള്ള ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണും, എന്നാലാണ് മനസ്സിലാവുള്ളൂ. കണ്ടോ നമ്മുടെ ഫാനൊക്കെ എപ്പോഴും അടിപൊളിയായിട്ട് കറങ്ങുന്നുണ്ട്. അപ്പോൾ അത് ഏകദേശം കൂളായി വന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ 3 ജ്യൂസുകൾ കണ്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണോ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വഴി എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ ഇനിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ. അപ്പോൾ നമ്മൾ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ അകത്ത് നമ്മുടെ ജ്യൂസൊക്കെ വെച്ചിട്ട് ഒരു 3 മണിക്കൂറൊക്കെ ആയിട്ടുണ്ട്. 3-ലും കൂടുതലായിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന് തുറന്ന് നോക്കാം. അപ്പോൾ അതാണ്ടോ നമ്മുടെ സാധാ ഫ്രിഡ്ജിൻ്റെ മാതിരി ഒന്നല്ല. അതാണ്ടോ അത്യാവശ്യത്തിന് തണുത്തുണ്ട് കണ്ടോ. നമ്മുടെ അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ തന്നെ ഉണ്ടാവണ ആ ഒരു ഇത് വരുന്നുണ്ട്, ഒരു വേപ്പർ വരുന്നുണ്ട്. അതിൻ്റെ പുറത്തേക്കായിട്ട് വരുന്നുണ്ട് കണ്ടോ. അത്രയ്ക്ക് അങ്ങോട്ട് തണുത്തിട്ടില്ലെങ്കിലും സംഭവം അത്യാവശ്യം നല്ല കൂളിങ്ങിലാണ് ഉള്ളത്. നമുക്ക് കുടിക്കാൻ പറ്റിയ ഒരു ചെറിയൊരു കൂളിലാണുള്ളത്. ഇത് കുറച്ച് സമയം കൂടി വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം കൂളായി കിട്ടും.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇത് ഉണ്ടാക്കണം എന്നുള്ള ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണും, എന്നാലാണ് മനസ്സിലാവുള്ളൂ. കണ്ടോ നമ്മുടെ ഫാനൊക്കെ എപ്പോഴും അടിപൊളിയായിട്ട് കറങ്ങുന്നുണ്ട്. അപ്പോൾ അത് ഏകദേശം കൂളായി വന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ 3 ജ്യൂസുകൾ കണ്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണോ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വഴി എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ ഇനിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.